താറങ്ങാടിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഉള്ള ആ ബിൽഡിങ്ങിന്റെ ഒക്കെ ഇടയിലുണ്ടോ, ഇവിടെയൊക്കെ ഓരോരോ ഷോപ്പുകളായിരുന്നു. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന ഈ സ്ഥലത്ത് മൊത്തം രണ്ട് നില ബിൽഡിങ്ങുകളായിരുന്നു, പാതാളങ്ങാടിയിലെ ബിൽഡിങ്. ആ ബിൽഡിങ് മൊത്തം ആ ഒരൊറ്റ മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു പോയതാണ്. അതിൻ്റെ അടുത്ത് നമ്മൾ കാണുന്ന ഒരു വീടാണ്. ഈ സ്ഥലമൊന്നും ആദ്യം ഇല്ലായിരുന്നു. അപ്പൊ അവിടെ കാണുന്ന ഈ കാണുന്ന സ്ഥലം ഇതൊരു വീട്ടിലേക്ക് ഇന്റർലോക്ക് ചെയ്തൊരു സ്ഥലമാണ്. ആ ഇന്റർലോക്കിലൂടെ ഇങ്ങനെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. ആ വഴി ഇന്ന് ഒരു അരുവിയായി മാറിയിട്ടുണ്ട്. ആ വീട് നമ്മളൊക്കെ ഫോട്ടോയിൽ കണ്ടിട്ടുള്ള ആ വീടാണിത്. നല്ല സ്ട്രോങ് ആയിട്ട് കണ്ടോ, അതിൻ്റെ പാതകവും എല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ കണ്ടോ. ഇത്രയും സ്ട്രോങ് ആയിട്ട് ചെയ്തതും പടച്ചവൻ്റെ പരീക്ഷണത്തിന് ഇത്രേ ഉള്ളൂ. നമ്മൾ എത്ര സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ ചെയ്താലും ഈ വലിയ വലിയ ഉരുൾക്കല്ലുകളൊക്കെ ആ മലയിൽ പൊട്ടി വീണതാണ്. അതൊക്കെ കണ്ട് തെറിച്ച് വന്നിട്ട് ഇവിടെ വന്ന് തങ്ങി നിൽക്കുന്ന രണ്ട് സൈഡിൽ ഒരുപാട് കടമുറികളുള്ള ഒരു പാതാറങ്ങാടിയാണിത്. ആ അങ്ങാടിൻ്റെ ഒരു സൈഡിലുള്ള കടകളും ബിൽഡിങ്ങുകളും ഒക്കെ നശിച്ചു പോയി. വന്ന് മണ്ണ് കൂടി നിൽക്കുകയാണ്. നല്ലൊരു റോഡിൽ മണ്ണ് കൂടി നിൽക്കുന്ന കാഴ്ചയാണിത്. ഇതിൻ്റെ ഈ സൈഡിലുള്ള എല്ലാ ബിൽഡിങ്ങുകളും നശിച്ചു പോയി. അവിടെ ഈ ഒരു പള്ളി മാത്രം അവശേഷിച്ചിരിക്കുന്നുണ്ട്. ദിവസങ്ങളിൽ നല്ല റബ്ബർ തോട്ടമായി കിടന്നിരുന്ന സ്ഥലമാണ്. ഇന്നിപ്പോൾ ഒരു അരുവിയായിട്ട് രൂപം കൊണ്ടിട്ട് ഇങ്ങനെ കിടക്കുന്നു. ഒരുപാട് വീടുകളുണ്ടായിരുന്നു, എല്ലാം കുത്തിയൊരുക്കൽ പോയി. സന്നദ്ധ സേവന സംഘടനകളൊക്കെ ഇവിടെ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെയൊക്കെ ഈ ഒരു സൽക്രമം സർവശക്തൻ അനുഗ്രഹിക്കട്ടെ ഇവരൊക്കെ. നമ്മൾ നേരത്തെ കണ്ട ആ വീടിൻ്റെ പുറകുവശമാണ്, അതിൻ്റെ അടുത്തുള്ള പള്ളിയുടെ അവസ്ഥയാണിത്. വലിയ കൂറ്റൻ ബിൽഡിങ്ങുകളൊക്കെ പൊളിഞ്ഞ് പരന്ന് ഇവിടെ കിടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അരുവിയും രൂപം കൊണ്ടിട്ട് ഇങ്ങനെ കിടക്കുന്നു. ഈ മണ്ണ് കൂടി കിടക്കുന്ന സ്ഥലത്ത് നല്ലൊരു വീടുണ്ടായിരുന്നു. ആ വീട് മൊത്തം ഈ കുത്തൊലിച്ചിൽ ഒലിച്ചു പോയതാണ്. ഈ ഒരു ഒറ്റ ബിൽഡിങ് മാത്രം, ഇതൊരു വീടാണെന്ന് തോന്നുന്നു, ഒറ്റ ബിൽഡിങ് മാത്രം അവശേഷിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലൂടെയും വെള്ളമൊഴിച്ച് അതിൻ്റെ ആ സൈഡിലുള്ള വീടൊക്കെ പൊളിഞ്ഞു. ഇപ്പുറത്തെ ഈ വീട്ടിൽ നിന്ന് ഒലിച്ചു വന്ന് നിൽക്കുന്ന കാറാണിത്. ആ കാർ അവർ മൂടിയിട്ടിട്ടെന്നുള്ളത്. ഇത് പാറപ്പുറത്ത് കയറി നിൽക്കുകയാണ്. ഈ മരങ്ങളൊന്നും മരക്കച്ചവടത്തിന് വന്നതല്ല. ഇതെല്ലാം കുത്തിയൊലിച്ച് ആ മലയിൽ നിന്ന് കുത്തിയൊലിച്ച് വന്ന് ഇവിടെ അടിഞ്ഞുകൂടിയ മരങ്ങളാണ് ഇതൊക്കെ. ഈ മലയാണ് ഇടിഞ്ഞു പുഴകി വന്നിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടുപുറത്തൊരു വീടിൻ്റെ ബാക്ക് വശമാണ് നമ്മളീ കാണുന്നത്. ഫ്രണ്ടിൽ നല്ല ഒരു രണ്ട് നില വീട്. ആ വീടിൻ്റെ അടുക്കള വശം മൊത്തം പൊളിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഇവിടം വരെ ഇതിൻ്റെ പറമ്പായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിൻ്റെ മതിലായിരുന്നു ഈ വീടിൻ്റെ. ഈ വീടിൻ്റെ ഒരു കൊട്ടത്താളാണ് ഈ നിൽക്കുന്നത്. ഈ വീട് അടുക്കളേൻ്റെ ഭാഗമാണത്. ഈ ഭാഗം മൊത്തം പൊളിഞ്ഞ് ഇന്നിപ്പോൾ ഈ രൂപത്തിലാണ്. ഇത്രയും വലിയൊരു വാഹനത്തിൻ്റെ ഒക്കെ വണ്ടിയുടെ ഒക്കെ വലിപ്പമുള്ള പാറക്കെട്ടുകളാണ് വന്ന് അടിഞ്ഞൂടെ കിടക്കുന്നത്. ആ കാണുന്നത് ആ വീടിൻ്റെ ഒരു ഓപ്പൺ ടെറസിൻ്റെ സ്ലാബാണ് ആ കിടക്കുന്നത്.